Kerala Rashtriyathil Swantham Partikarude Ettavum Cheethavilayettuvan Kandiyunna Nethavarana Athinu Oruttharamayullu B.M. Sudhiran Sudhiran Oru 1980-kalkku Sheshamanu Swantham Partikarude Rooksha Vimarshanangalkku Ennum Patramakunnathu Kazhinja Divasam Ippol Ettavum Puthiyathayi Vannirikkunnathu യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ റിജിൽ മാക്കുട്ടിയാണ് അദ്ദേഹം വി എം സുധീരന്റെ പേരെടുത്ത് പറയാതെയാണ് വിമർശനം നടത്തുന്നത്. തൃശ്ശൂരിൽ ജനിച്ച് ആലപ്പുഴ എം പി ആയി ഇപ്പോൾ തിരുവനന്തപുരത്ത് താമസിക്കുന്ന നേതാവ് എന്നാണ് മാക്കുട്ടിയുടെ വിശേഷണം. കെ സുധാകരനെതിരെ കഴിഞ്ഞ ദിവസം ഒരു ചാനലിൽ നടത്തിയ അഭിമുഖത്തിൽ സുധീരൻ നടത്തിയ പരാമർശങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സുധീരന് നേരെ രൂക്ഷമായ സൈബർ ആക്രമണത്തിന് കാരണമായിരുന്നു. എന്തായാലും റിജിൽ മാക്കുട്ടി സ്വന്തം ഫേസ്ബുക്ക് പേജിലാണ് സുധീരനെതിരെ വിമർശനം നടത്തുന്നത്. വെറുതെ ആദർശം പറഞ്ഞിരുന്ന പാർട്ടി നന്നായില്ല എന്ന ഏറ്റവും പുതിയ സത്യമാണ് മാക്കുറ്റി വെളിപ്പെടുത്തുന്നത്. അതുപോലെ വി എം സുധീരനെ അദ്ദേഹം ശകുനി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. നമുക്കറിയാം മഹാഭാരതത്തിലെ ആ പ്രസിദ്ധമോ ആയ കഥാപാത്രമാണ് ശകുനി. ശകുനിയോട് അദ്ദേഹം ഉപമിക്കുന്നു. മാത്രവുമല്ല ഇദ്ദേഹം കെ പി സി പ്രസിഡന്റായിരുന്ന കാലത്ത് പാർട്ടിയെ ഏറ്റവും അധികം തകർത്ത ആളാണെന്നും കഴിഞ്ഞ തവണ ഭരണം തന്നെ അന്ന് നഷ്ടപ്പെടാനുണ്ടാക്കിയ സാഹചര്യം വി എം സുധീരൻ സൃഷ്ടിച്ചതാണെന്നും എല്ലാമാണ് അതിൽ മാക്കുറ്റി പറയുന്നത്. വി എം സുധീരൻ ഒരു കാലത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു, കെ എസ് സി പ്രസിഡന്റായിരുന്നു. അങ്ങനെ യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു കാലത്ത് സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളിനെ കുറിച്ചാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഇന്നത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇത്തരത്തിൽ ശകുനി തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കുന്നത്. നമുക്ക് സുധീരൻ്റെ ഈ ഇത്തരം സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന് തുടങ്ങിയെന്ന് നോക്കുന്ന ചെറുതായി നോക്കാം. 1977 വി എം സുധീരൻ ആലപ്പുഴ നിന്ന് പാർലമെൻറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. തുടർന്ന് 1980 ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അദ്ദേഹം ലോക്സഭാ സീറ്റ് വിട്ട് മണലൂരിൽ സ്വന്തം ജില്ലയായ തൃശ്ശൂരിലെ മണലൂരിൽ നിന്നാണ് ജനവിധി തേടിയത്. അന്ന് ആനണി കോൺഗ്രസ് ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ടാണ് അവിടെ മത്സരിച്ചത്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് കോൺഗ്രസിൻ്റെ എക്കാലത്തെയും മികച്ച പാർലമെൻറ്റേറിയന്മാർ ഒരാളായിരുന്ന എൻ ഐ ദേവസിക്കുട്ടിയെ ആയിരുന്നു അന്ന്. പിന്നീട് ആനണി കോൺഗ്രസ് ഇടതുമുന്നണി വിട്ടു. 82 കെ കരുണാകരനോടൊപ്പം ചേർന്ന് വീണ്ടും പാർട്ടി ലയിച്ചു. അങ്ങനെ സുധീരൻ 82 മണലൂരിൽ നിന്ന് ജയിച്ചു. 84 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് സ്പീക്കറായിരുന്ന വക്കം പുരുഷോത്തമൻ സ്ഥാനം രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ചതിനെ തുടർന്ന് വി എം സുധീരൻ കേരള നിയമസഭയുടെ സ്പീക്കറായി. ഒരുപക്ഷെ കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്പീക്കർമാരിൽ ഒരാളായി വന്നത് സുധീരനാണ്. പക്ഷേ തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സുധീരൻ ഈ ആനണി വിഭാഗത്തെയാണ് അന്ന് പ്രതികരിച്ചത്. ആനണി വിഭാഗത്തിലെ ശക്തരായ നേതാക്കളിൽ ഒരാളായിരുന്നു വി എം സുധീരൻ. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ പല നിലപാടുകളോടും സ്പീക്കർ എന്നുള്ള നിലയിൽ സുധീരൻ പരസ്യമായി തന്നെ സഭയിൽ തന്നെ വിയോജിപ്പ് പ്രകടിപ്പിച്ചു തുടങ്ങിയോടുകൂടിയാണ് ഈ സുധീരന് നേരെയുള്ള ഇത്തരം വിമർശനങ്ങൾ ആരംഭിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയിൽ. തുടർന്ന് അന്ന് സാമൂഹ്യ മാധ്യമങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കരുണാകരൻ്റെ അനുയായികളായിരുന്ന പല യുവ നേതാക്കളും സ്പീക്കർക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് നടത്തിയത്. ചില കോൺഗ്രസ് എം എൽ എമാർ സഭയ്ക്കുള്ളിലും തങ്ങളുടെ അനിഷ്ടം പ്രകടിപ്പിക്കാതിരുന്നില്ല. കെ കരുണാകരനും അക്കാര്യത്തിൽ അനിഷ്ടം പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം 87 എം എൽ എ ആയി അന്ന് ഭരണം ലഭിച്ചില്ല. പിന്നീട് 1991 കോൺഗ്രസ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ എ ഗ്രൂപ്പിൽ നിന്ന് മന്ത്രിയാകാൻ എഴുതി കൊടുത്ത പട്ടികയിലെ ആദ്യത്തെ പേരുള്ള ഒരാൾ വി എം സുധീരൻ്റേതായിരുന്നു. കെ കരുണാകരന് അത് വെട്ടി. കാരണം സ്പീക്കറായിരുന്ന കാലത്ത് മുഖ്യമന്ത്രി ആയിരുന്ന തന്നെ വട്ടം ചുറ്റിച്ചതിൻ്റെ പ്രതികാരമായിട്ടാണ് കെ കരുണാകരൻ ഒരു കാരണവശാലും വി എം സുധീരനെ മന്ത്രിസഭയിൽ എടുക്കാൻ പറ്റില്ല എന്ന് അന്നൊരു നിലപാട് സ്വീകരിച്ചത്. പിന്നീട് കോൺഗ്രസ്സിൽ ഒരുപാട് സംഭവങ്ങളുണ്ടായി. കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. അങ്ങനെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായി വന്നു ആ മന്ത്രിസഭയിൽ. പക്ഷേ എ കെ ആന്റണി പഴയ കണക്ക് തീർത്തു. സുധീരനെ ആരോഗ്യമന്ത്രിയായിട്ടാണ് ആ മന്ത്രിസഭയിൽ എടുത്തിരുന്നത്. വളരെ കുറച്ചു കാലം മാത്രമേ ആ മന്ത്രിസഭ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സുധീരൻ ആരോഗ്യമന്ത്രിയായി. പിന്നീട് 96 നടന്ന തെരഞ്ഞെടുപ്പിൽ സുധീരൻ പാർലമെൻറ്റിലേക്ക് മത്സരിക്കും. പിന്നെ പലവട്ടം അദ്ദേഹം പാർലമെൻറ് അംഗമായി ചെയ്തു. 2004 തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടതിന് ശേഷം അദ്ദേഹം പിന്നീട് മത്സരിച്ചതുമില്ല. ഇതിനുശേഷം പലപ്പോഴും സുധീരൻ്റെ പ്രസ്താവനകൾ പാർട്ടി നേതൃത്വവുമായി നേരിട്ട് അവ യോജിക്കുന്നതായിരുന്നില്ല പലപ്പോഴും. ഇതിൻ്റെ പേരിൽ പലപ്പോഴും സ്വന്തം ഗ്രൂപ്പിൽ നിന്ന് തന്നെ അദ്ദേഹം ഏതാണ്ട് അപ്രസക്തനാകുന്നൊരവസ്ഥ വരികയും പിന്നീട് സുധീരൻ സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴാണ് അദ്ദേഹം കെ പി സി സിയുടെ അധ്യക്ഷനാവുന്നത്. അന്ന് ജി കാർത്തികൻ കെ പി സി അധ്യക്ഷനാവുമെന്നാണ് പൊതുവെ കരുതിയിരുന്നത് എല്ലാവരും. പക്ഷേ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് അന്ന് വി എം സുധീരനാണ് കെ പി സി അധ്യക്ഷനായത്. തുടർന്ന് അന്ന് നിലവിലുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിൽ ഉമ്മൻചാണ്ടിയും
സർക്കാരിൻ്റെ പല നയപരിപാടികളുമായും ബി എം സുധീരൻ പരസ്യമായി തന്നെ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ തുടങ്ങി. അത്തരം ചില കാര്യങ്ങളും റുജിൽ മാക്കുറ്റി തൻ്റെ ഫേസ്ബുക്ക് പേജിൽ സുധീരനെ വിമർശിക്കുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ട്. സുധീരൻ ഒരു പ്രതിപക്ഷ നേതാവിനെ പോലെയാണ് അന്ന് പെരുമാറിയത്, കെ പി സി പ്രസിഡന്റായിരുന്നിട്ടല്ല എന്നും മാക്കുറ്റി ആരോപിക്കുന്നു. ഏതായാലും ഈ മദ്യനിരോധനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളിൽ ഉമ്മൻചാണ്ടിയും ബി എം സുധീരനും പലപ്പോഴായി ഏറ്റുമുട്ടി. ഒടുവിൽ ഒരു നിർണായക ഘട്ടത്തിൽ വി എം സുധീരൻ കെ പി സി അധ്യക്ഷ പദം ആരോടും പറയാതെ പെട്ടെന്ന് അപ്രതീക്ഷിതമായി തന്നെ രാജിവെക്കുകയായിരുന്നു. പിന്നീടും സുധീരൻ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ സമിതി ഉൾപ്പെടെയുള്ള ഉന്നതതല സമിതികളിൽ തുടരുകയായിരുന്നു. അതേ പിന്നീട് തിരഞ്ഞെടുപ്പിന് പലരും നിർബന്ധിച്ചെങ്കിലും പിന്നെ ഒരിക്കലും മത്സരിച്ചിട്ടില്ല എന്നുള്ളതൊരു വളരെ നല്ല കാര്യമാണ്. കോൺഗ്രസിൽ മരിക്കുന്നതുവരെ പദവി തുടരാൻ ആഗ്രഹിക്കുന്ന നേതാക്കൾക്കിടയിൽ 2004 ലോക്സഭയിലെ പരാജയത്തിന് ശേഷം അദ്ദേഹം പിന്നെ ഒരിക്കലും തിരഞ്ഞെടുപ്പിന് മത്സരിച്ചിരുന്നില്ല. അങ്ങനെ പാർലമെൻ്ററി വ്യാമോഹം എന്നൊരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് തന്നെ സുധീരനെ ആരെയും വിമർശിക്കാനുള്ള, സ്വന്തം പാർട്ടിക്കാരെ വിമർശിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും മുൻ കെ പി സി അധ്യക്ഷനും മുൻ സ്പീക്കറും മുൻ മന്ത്രിയുമല്ല കോൺഗ്രസിൻ്റെ വളരെ മുതിർന്ന നേതാവായ വി എം സുധീരനെതിരെ റജിൽ മാക്കുറ്റിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഇത്തരത്തിൽ ഒരു ആക്ഷേപങ്ങളുമായി രംഗത്തെത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കെ പി സി സി നേതൃത്വത്തിൻ്റെ കൂടി അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും കെ എസ് ബ്രിഗേഡ് സജീവമാകുകയാണ്. സുധാകരനെതിരെ വിമർശനമെത്തുന്ന ആരെയും അവർ അതിശക്തമായ വിമർശനങ്ങളിലൂടെ നേരിടാൻ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.